ഹായ് ഗായ്സ്, ഞാനൊരു നമ്മുടെ പവർ റെയിൽ സോൾഡർ ചെയ്ത് കഴിഞ്ഞു. ഇവിടെയാണ് 12 വോൾട്ടിൻ്റെ ഇൻപുട്ട് വരുന്നത്. ഇതാണ് 5 വോൾട്ടിൻ്റെ ലീനിയർ റെഗുലേറ്റർ വെച്ചിരിക്കുന്ന IC-കളാണ്. ഇത് IC-യും അതിൻ്റെ കോമ്പണൻസും ആണ്. അപ്പോൾ ഞാൻ സോൾഡർ ചെയ്തു. ഇവിടെ ഇങ്ങനെയാണ് സോൾഡർ ചെയ്തിരിക്കുന്നത്. ഇത് സോൾഡർ ചെയ്തിട്ട് നേരത്തെ പറയാൻ മറന്നുപോയതാണ്, ഇതുപോലൊരു കട്ടർ കിട്ടുവാണെങ്കിൽ നല്ലതായിരുന്നു. കാരണം നമ്മൾ ഈ കോമ്പണൻറ്റ് ഇതുവഴി പുഷ് ചെയ്തിട്ട് ഇങ്ങനെയാണ് സോൾഡർ ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ മറ്റേ അതിൻ്റെ ബാക്കിയുള്ള ലീഡുകൾ ഇങ്ങനെ തള്ളി നിൽക്കും. അപ്പോൾ അത് കട്ട് ചെയ്യാനേ ഇങ്ങനെ ഒരു കട്ടർ ഉണ്ടെങ്കിൽ അടുത്ത് വെച്ച് ഇങ്ങനെ മര്യാദയ്ക്ക് കട്ട് ചെയ്തെടുക്കാം. പിന്നെ കട്ട് ചെയ്യുമ്പോഴത്തേക്ക് സൂക്ഷിക്കണം. ഇവിടെ നമ്മൾ ഒരുപാട് ഇതിൽ കയറി സ്ക്രൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ കണ്ടോ, ഇതുപോലെ ആ ഷോൾഡർ മാസ്ക് ഇളകി അടിയിലത്തെ കോപ്പർ കാണാൻ പറ്റും. അതിന് പ്രത്യേകിച്ച് കുഴപ്പങ്ങളൊന്നുമില്ല, എന്നാലും അത് അവോയ്ഡ് ചെയ്യുക, മാക്സിമം അവോയ്ഡ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ വളരെ ക്ലോസ് ആയിട്ട് കട്ട് ചെയ്യുമ്പോൾ വളരെ സൂക്ഷിക്കുക. ഇങ്ങനെയാണ് അതിൻ്റെ കോമ്പണൻസ് വെച്ചിരിക്കുന്നത്. ഈ ഡയോഡ് ഇങ്ങനെയാണ് വെച്ചിരിക്കുന്നത്, വെർട്ടിക്കലായിട്ടാണ് വെച്ചിരിക്കുന്നത്. അത്രയും സ്പേസേ അവിടെ ഉള്ളൂ. അപ്പോൾ ഇതാണ് നമ്മുടെ മെയിൻ പവർ ഇൻപുട്ട് ജാക്ക്. ഇങ്ങനെയാണ് സോൾഡർ ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ നമ്മളെ ഈ പവർ ചെയ്യുന്നതിന് മുമ്പേ എന്ത് സോൾഡറിങ് കഴിഞ്ഞാലും ഒരു ടെസ്റ്റ് അടിച്ച് നോക്കണം. അതായത് പവറും ഗ്രൗണ്ടും തമ്മിൽ എന്തെങ്കിലും ഷോർട്ട് ഉണ്ടോ എന്നൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കണം. ഇപ്പോൾ കണ്ടിന്യൂറ്റി മോഡിലിട്ടിട്ട് ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. സൗണ്ട് കേൾക്കുന്നുണ്ടെങ്കിൽ കണ്ടിന്യൂറ്റി ഉണ്ടെന്നാണ് അർത്ഥം. നമുക്ക് പവറിലും ഗ്രൗണ്ടിലും പ്ലസിലും മൈനസിലും കണ്ടിന്യൂറ്റി വരാൻ പാടില്ല എന്നുള്ളതാണ്. ഓക്കെ, ഇപ്പോൾ കണ്ടിന്യൂറ്റി ഉണ്ട്. ഇത് രണ്ടും ടച്ച് ചെയ്യുമ്പോൾ പ്ലസും മൈനസും കണക്ട് ചെയ്യുമ്പോൾ കണ്ടിന്യൂറ്റി ഇല്ല. കണ്ടോ, ഒരു സൗണ്ടിന് അത് കേൾക്കുന്നില്ല. അതുകൊണ്ട് ഇത് തമ്മിൽ ഷോർട്ടൊന്നും ഇല്ല. അപ്പോൾ നമ്മൾ കുഴപ്പമൊന്നുമില്ല. ഇങ്ങനെ എല്ലാ പവറിലും ഒന്ന് നോക്കുക. ഈ IC-യുടെ നടുക്കത്തെ പിന്നാണ് 5 വോൾട്ട് ഔട്ട്പുട്ട് നമുക്ക് തരുന്നത്. അപ്പോൾ ഈ നടുക്കത്തെ പിന്നും ഈ ഗ്രൗണ്ടും കൂടി ഒന്ന് ടച്ച് ചെയ്ത് നോക്കുക. ഇവിടെ തമ്മിൽ കണ്ടിന്യൂറ്റി ഇല്ല. കണ്ടിന്യൂറ്റി ഉണ്ടെങ്കിൽ അത് പ്രശ്നമാകും. ഓക്കെ, പിന്നെ നമുക്ക് ഇതിനൊരു പവർ കൊടുത്ത് നോക്കാം. ഞാനിവിടെ ബെഞ്ച് പവർ സപ്ലൈ ആണ് യൂസ് ചെയ്യുന്നത്. അതിനകത്തൊരു 12 വോൾട്ട് ഇൻപുട്ട് കൊടുത്തിട്ടുണ്ട്, 12 വോൾട്ട് ഔട്ട് കൊടുത്തിട്ടുണ്ട് ബെഞ്ച് പവർ സപ്ലൈക്ക്. അതാണ് ഇങ്ങോട്ട് കൊടുക്കുന്നത്. ഇപ്പോൾ 12 വോൾട്ട് ഇതിനകത്തേക്ക് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ മൾട്ടിമീറ്റർ മേടിച്ചിട്ടുണ്ടെങ്കിൽ അതിനകത്ത് വോൾട്ട് മെഷർ ചെയ്യാനൊരു ഇതുണ്ട്, നോബുണ്ട്. വോൾട്ട് മെഷർ ചെയ്യുന്നതിലേക്ക് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വോൾട്ട് ഇപ്പോൾ ടെസ്റ്റ് ചെയ്യാം. ഇപ്പോൾ 12.22 കാണിക്കുന്നത്, കുഴപ്പമില്ല. നെക്സ്റ്റ് ഇതിൻ്റെ നടുക്കത്തെ ലീഡിൽ വയ്ക്കുകയാണെങ്കിൽ 4.96 വോൾട്ടാണ്. ചെറിയൊരു വേരിയേഷനൊക്കെ വരും. 4.96 വോൾട്ട് കുഴപ്പമില്ല എന്നുള്ള വോൾട്ടേജാണ്. അപ്പോൾ നമ്മുടെ പവർ റെയിലുകൾ ഓക്കെയാണ്. പവർ റെയിൽ പ്രോപ്പർലി വർക്ക് ചെയ്യുന്നുണ്ട്, ഡയോഡ് കണ്ടക്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് നമുക്കത് കിട്ടിയത്. ഓക്കെ, മനസ്സിലായെന്ന് കരുതുന്നു.